ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്സ് ആയിട്ട് വന്നിരിക്കുന്നത്. കുഞ്ഞുങ്ങൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൈനസിന്റെ ഒക്കെ പ്രശ്നമുള്ളവർക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സംഭവമാണ് കഫക്കെട്ട് എന്ന് പറഞ്ഞാൽ. അതായത് ചെറിയൊരു തണുപ്പ് വരികയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ചെറുതായിട്ടൊന്ന് മഴ കൊള്ളുകയാണെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു പൊടി അടിച്ചാൽ കൂടി നമുക്ക് സൈനസിന്റെ പ്രശ്നം കൊണ്ട് നമുക്ക് കഫക്കെട്ട് വരാൻ സാധ്യതയുണ്ട്. പിന്നെ നമുക്ക് തണുത്ത ഒരു വെള്ളം കുടിക്കാൻ പറ്റില്ല, ഫ്രിഡ്ജിലെ വെള്ളം കുടിക്കാൻ പറ്റില്ല, നല്ലൊരു കൂൾ ഡ്രിങ്ക്സ് കുടിക്കാൻ പറ്റില്ല, ഐസ്ക്രീം കഴിക്കാൻ പറ്റില്ല. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഈ സൈനസ് ഒക്കെ ഉള്ളവർക്ക്. അവർക്ക് പെട്ടെന്ന് കഫക്കെട്ട് വരാൻ സാധ്യത കൂടുതലാണ്. പൊതുവെ എനിക്ക് എ സിയിലൊക്കെ കുറേ നേരം ഇരുന്ന് കഴിഞ്ഞാൽ കൂടി അന്ന് വൈകിട്ട് തന്നെ നമുക്ക് ഭയങ്കരമായിട്ടൊരു തൊണ്ടവേദനയും ജലദോഷവും കഫക്കെട്ടുമായിട്ട് തുടങ്ങും. അത് സൈനസിന്റെ ഉള്ള എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമ്മുടെ പണ്ട് കാലം മുതൽ വീട്ടിലുകളിൽ ചെയ്യുന്ന ഒരു മരുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന ഒരു അടിപൊളി മരുന്നാണ്. ഒരുപാട് പേർക്ക് ഉപയോഗപ്പെടുന്നതാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ കഫക്കെട്ടും തൊണ്ടവേദന കൊണ്ടൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എഫക്റ്റീവായ ഒരു സിമ്പിൾ ടിപ്പാണ്. ആദ്യം ഒരു കല്ലെടുത്തിട്ട് നമ്മൾ കുറച്ച് കുരുമുളക് അതൊന്ന് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഒരുപാട് ഫൈൻ പൗഡർ ആക്കണ്ട കേട്ടോ, ചെറുതായിട്ടൊന്ന് ചതച്ചാൽ മതി. പൗഡറാണെങ്കിൽ നമുക്ക് പൊടി വാങ്ങിച്ചിട്ടാൽ മതിയല്ലോ. അപ്പോൾ നമ്മൾ കുരുമുളക് നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. അടുത്ത് നമ്മൾ 2-3 ചെറിയ ഉള്ളി ഇതൊന്ന് നമ്മൾ നിന്ന് വൃത്തിയായിട്ടൊന്ന് ചതച്ചെടുക്കാം. സിമ്പിളാണ്, വളരെ എളുപ്പമാണ്. ചെറിയ ഉള്ളി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. കുരുമുളകും ചെറിയ ഉള്ളിയും ചതച്ചെടുത്തു. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് തുളസി ഇല. ഇതൊന്ന് നമുക്ക് ലേശം ഒന്ന് അതുപോലെ ഒന്ന് ചതച്ചെടുക്കാം, കാരണം അതിൻ്റെ ചാറെടുക്കാൻ വേണ്ടിയിട്ട്. തുളസി ഇല നമ്മളൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫ്ലേവർ കേട്ടോ. അപ്പോൾ നമ്മുടെ ഏകദേശത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇനി അപ്പോൾ എല്ലാവരും ഇതുപോലെ മസ്റ്റ് ട്രൈ ചെയ്യണം. തൊണ്ടവേദന, കഫക്കെട്ട്, സൈനസ് ഒക്കെ ഉള്ളവർക്ക് വളരെ ഉപയോഗമാണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം ചതച്ചെടുത്തിട്ടുണ്ട്. തുളസി ഇല, കുരുമുളക്, ചെറിയ ഉള്ളി. അപ്പോൾ പണ്ടത്തെ കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും ആശുപത്രിക്കൊന്നും പോകാറില്ല. ഒരു 19 കൊല്ലം മുമ്പ് ബാക്കോട്ട് എടുക്കുകയാണെങ്കിൽ ഇത്ര ആശുപത്രി ഇല്ല, ഒന്നുമില്ല. നമ്മൾ ആ തുളസി ചതച്ചതിനെ എടുത്തിട്ട് അതിൻ്റെ ചാറ് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുകയാണ്. വളരെ നാച്ചുറൽ മരുന്നാണ് കേട്ടോ. ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഒരു അസുഖവും നമ്മുടെ ശരീരത്തിൽ പിടിക്കില്ല. കുറച്ച് ചെറിയ ഉള്ളിയുടെ ആ കുറച്ച് നീര്. കൊച്ചുകുട്ടികളാണെങ്കിൽ നമുക്ക് ഇത്രയും കുരുമുളക് വേണമെന്നില്ല, കുറച്ച് കുരുമുളക് കുറയ്ക്കാം. വലിയവർക്കാണെങ്കിൽ ഇങ്ങനെ കുടിക്കുന്നതാണ് ഏറ്റവും സേഫ് കേട്ടോ. തുളസി ഇലയും ചെറിയ ഉള്ളിയും കൂടിയിട്ട് നന്നായി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്, ചതച്ചത്. അതിലോട്ട് കുരുമുളക് ചതച്ചത്. കൊച്ചുകുട്ടികൾക്കാണെങ്കിൽ വളരെ ലേശം കുരുമുളക് ഇട്ട് കൊടുത്താൽ മതി, ഇത്രയും അവർക്ക് താങ്ങൂല. അല്ല, എങ്ങനെയൊക്കെ കുടിച്ചാലേ നമ്മുടെ ആ പഴയ കഫക്കെട്ട് പോലും മാറാൻ സാധ്യതയുള്ളൂ. പണ്ട് കാലത്ത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും വീട്ടിൽ ആണ് നമ്മുടെ എല്ലാ ട്രീറ്റ്മെന്റും. ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആശുപത്രികളായി. അന്നത്തെ കാലത്തൊന്നും ഇത്ര ആശുപത്രികളില്ല. എല്ലാത്തിനും കൂടി ഒരു ഡോക്ടറായിരിക്കും നോക്കുന്നത്. അപ്പൊ നമ്മൾ അതിലോട്ട് കുറച്ച് തേനും കൂടി ഒഴിക്കുകയാണ്. തേൻ കൂടി ഒഴിക്കുമ്പോൾ നല്ല ഒരു തേൻ എന്ന് പറഞ്ഞാൽ പൊതുവെ തൊണ്ടയ്ക്ക് വളരെ നല്ലതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെറുതായിട്ട് ഒരു തൊണ്ടയിൽ ഒരു കട്ടൊക്കെ നമുക്ക് വരുന്ന സമയത്ത് ഒരു കരകരപ്പൊക്കെ വരും തൊണ്ടയിൽ. അതിന് തേൻ മാത്രം കുടിച്ചാൽ തന്നെ വളരെ നല്ലതാണ്. പക്ഷെ കഫക്കെട്ട് പോണെങ്കിൽ ഇത്രയും ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് ഇതിങ്ങനെ ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഈ ഒരു സാധനം കുടിച്ചാൽ മക്കളെ പിന്നെ പറയണ്ട. ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് വന്നാൽ നമ്മൾ ഹോസ്പിറ്റലിലോട്ടാണ് പോകുന്നത്. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾക്ക് എല്ലാത്തിനും സ്പെഷ്യലൈസ് ആയിട്ടുള്ള ഡോക്ടേഴ്സാണ്. അന്നെന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടി ഒരു ഡോക്ടറേ ഉള്ളൂ. പക്ഷെ അന്ന് അത് ധാരാളമായിരുന്നു കേട്ടോ. ഇന്നത്തെ സാഹചര്യത്തിൽ അതൊന്നും പോരാ. അപ്പൊ നമ്മുടെ ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇനി ആർക്കെങ്കിലുമൊക്കെ സൈനസ്, കഫക്കെട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആകെ 2 ചെറിയ ഉള്ളിയുടെ ആവശ്യമുള്ളൂ. പിന്നെ തുളസി ഇല, കുരുമുളക് പൊടിയൊക്കെ എല്ലാവരും വീട്ടിലുള്ളതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് ആക്കി നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഇതാണ് നാച്ചുറൽ മരുന്ന് എന്ന് പറയുന്നത്. കഫക്കെട്ട്, തൊണ്ടവേദന, ജലദോഷം എന്തോ ആയിക്കോട്ടെ, സൈനസിന്റെ ബുദ്ധിമുട്ടുകൾ പോലും മാറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. വളരെ യൂസ്ഫുൾ ആണ്, വളരെ എഫക്റ്റീവ് ആണ്, വളരെ എളുപ്പമാണ് ചെയ്തു തീർക്കാൻ. കൊച്ചുകുട്ടികൾക്ക് കൊടുക്കുന്ന സമയത്ത് കുരുമുളകിന്റെ അളവ് കുറച്ച് കൊടുക്കുക. നമ്മൾക്കൊക്കെ ആണെങ്കിൽ ഇത് ഇത്രയും വേണം, എന്നാലും ഒരു എഫക്റ്റ് ഉണ്ടാവുള്ളൂ. ശരിക്കും വീട്ടുമരുന്ന് എന്ന് പറഞ്ഞൊരു പ്രത്യേക ഒരു ഫീലാണ് കേട്ടോ. കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊരു ആയുർവേദ മരുന്നൊക്കെ കുടിക്കുന്ന ആ ഒരു പ്രതീതി ഉണ്ടല്ലോ. തൊണ്ടയിലോട്ട് ഇറങ്ങുമ്പോൾ, വയറിലോട്ട് ഇറങ്ങുമ്പോൾ ആ ഒരു എരിവും സംഭവം അടിപൊളിയാണ്. കാരണം എന്താ വെച്ചാൽ തേനൊക്കെ വെച്ചുകൊണ്ട് നല്ല സ്വീറ്റ് ഉണ്ട്. കുട്ടികൾക്കും പോലും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ തൊണ്ടവേദനയും ജലദോഷം, സൈനസ് ഉള്ളവർ മസ്റ്റ് ആയിട്ട് ട്രൈ ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്ത പുതിയ വീഡിയോ കാണുന്നവരേക്കും ഒരിക്കൽ കൂടി ബൈ ബൈ.